ഹലോ അസ്സാം വലൈക്കും. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി സാൻഡ്വിച്ച് റെസിപ്പിയാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാൻഡ്വിച്ച് റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ സാൻഡ്വിച്ച് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു 3 കോഴിമുട്ട പുഴുങ്ങിയതിന് ശേഷം നല്ലോണം സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്മാഷർ ഉപയോഗിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ടോ നല്ലോണം ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സാൻഡ്വിച്ചിലോട്ട് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചൂടായിട്ട് വരുമ്പോൾ ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ സവാള നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഹാഫ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പുളി ഒന്നും കൂടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ഹാഫ് ക്യാപ്സിക്കമാണ്. അപ്പോൾ ക്യാപ്സിക്കം ചേർക്കുന്നത് ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ഇത്തിരി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഒരു 1/4 ടീസ്പൂണിനടുത്ത് ഗരം മസാല എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്ന ടൈമിൽ ഇതിലോട്ട് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോ സോസും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സാൻഡ്വിച്ചിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് സാൻഡ്വിച്ച് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ സാൻഡ്വിച്ച് തയ്യാറാക്കിയെടുക്കുന്നത് ഇതുപോലെയുള്ള ഒരു സാൻഡ്വിച്ച് മേക്കറിലാണ്. ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഒരു സാൻഡ്വിച്ച് മേക്കറാണിത്. ഇത് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാനിലും സാൻഡ്വിച്ച് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സാൻഡ്വിച്ച് തയ്യാറാക്കാനായിട്ട് ഒരു 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. സെൻറ്ററിലായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു ബ്രെഡ് വെച്ചിട്ട് ഇതും കവർ ചെയ്തെടുക്കാം. ഇനി നമുക്ക് എല്ലാ സാൻഡ്വിച്ചും ഇതുപോലെ തന്നെ കവർ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ സാൻഡ്വിച്ചും ഞാൻ ഇതുപോലെ തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഈ സാൻഡ്വിച്ച് മേക്കറിലോട്ട് ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് സാൻഡ്വിച്ച് മേക്കർ ക്ലോസ് ചെയ്തതിന് ശേഷം ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഓണാക്കുമ്പോൾ ഇതുപോലെ ഒരു റെഡ് ലൈറ്റ് ഉണ്ടാവും. ഇത് കുക്കായിട്ട് കഴിഞ്ഞാൽ ഗ്രീൻ ലൈറ്റ് കത്തുന്നതാണ്. അപ്പോൾ അതാ നമ്മളുടെ സാൻഡ്വിച്ച് ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫാക്കിയതിന് ശേഷം സാൻഡ്വിച്ച് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാ സാൻഡ്വിച്ചും ഞാനിതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു സാൻഡ്വിച്ചിൻ്റെ പീസ് എടുക്കുക. എന്നിട്ട് ആ ടൊമാറ്റോ സോസിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ അങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ചൂടോടുകൂടിയിട്ട് തന്നെ കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈസി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ സാൻഡ്വിച്ച് ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് വരുന്നതിലേക്കും എല്ലാവർക്കും താങ്ക് യു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കും.